ഹലോ ഗൈസ്, എല്ലാവർക്കും സൗണ്ട് ഓഫ് ചിസിലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മൾ ഇതിനകത്തോട് വേണ്ട മെഴുകിടാൻ പോവാണ്. നമ്മളിത് എടുക്കാൻ പോവാണ്. നമ്മൾ പഴത്തിൻ്റെ ഏകദേശം രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. നമ്മളിതിനൊന്ന് റിമൂവ് ചെയ്ത് നോക്കുകയാണ്. ഇതെന്താണ് സംഭവിക്കുന്നതല്ല, അത് പാളാൻ സാധ്യതയുണ്ട്. നമ്മളിന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത് വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങളിതിനു മുന്നേ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ കാണാം. അതായത് മോൾഡ് ആൻഡ് കാസ്റ്റിംഗ് ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ കാണാം എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി ആദ്യമായിട്ട് നമുക്ക് വേണ്ട എന്താണെന്നൊക്കെ കാണിക്കുക. അതിന് മുന്നേ തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഗൈസ്, നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെയുള്ള കാർട്ടൺ ബോക്സുകൾ വേണം. പിന്നെ അതേപോലെ ജിപ്സം പ്ലാസ്റ്റർ, പിന്നെ പിഗ്മെൻറ്റ്, പിന്നെ കുറച്ച് ഫ്രൂട്ട്സും പച്ചക്കറികളും. പിന്നെ അതേപോലെ അത്യാവശ്യമായിട്ട് നമുക്ക് വേണ്ട സാധനം വാക്സ് ആണ്. അതിപ്പോൾ നമുക്ക് കിട്ടാത്തതുകൊണ്ട് നമ്മൾ മെഴുകുതിരി 1 കിലോ മേടിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ അതിന് വേണ്ട അത്യാവശ്യം ടൂൾസ്, ബക്കറ്റ്, വെള്ളം, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ ഇതെല്ലാം വെച്ചുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വർക്കിലോട്ട് പോകാം. നമുക്ക് ആദ്യം തന്നെ നമ്മൾ മോൾഡ് ചെയ്യാനുള്ള ഒരു ബോക്സ് സെറ്റ് ചെയ്യണം. അപ്പോൾ ഈ ഒരു ബോക്സാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ ആദ്യം തന്നെ പഴമാണ് ചെയ്യാൻ പോകുന്നത്. റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. ഇതിനെ മോൾഡ് ഇപ്പോൾ ഇത്രയും ഏരിയ നമുക്ക് വേണ്ട, കുറച്ച് ഏരിയ മാത്രം ചെയ്താൽ മതി. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്തോട്ട് ഈ പഴത്തെ വെച്ചിട്ട് കറക്റ്റ് ഒരു സൈസ് ആക്കും ബോക്സിന്. എന്നിട്ട് അതിനകത്തോട്ടാണ് നമ്മൾ മോൾഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വർക്കിലോട്ട് പോകാം. ഗൈസ്, നമ്മൾ ഇതേപോലെ ബോക്സിനകത്ത് പഴം നിൽക്കുന്ന രീതിയിൽ ഒരു മോൾഡ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു അളവിന് നമ്മൾ ബോക്സ് സെറ്റ് ചെയ്തെടുത്തു, കട്ട് ചെയ്ത് സെറ്റ് ചെയ്തെടുത്തു. പിന്നെ നമ്മൾ ഇതിനകത്താണ് ഇനി മോൾഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് നമുക്ക് നേരെ ബാക്കി വർക്കുകൾ ചെയ്യാം. ആദ്യം തന്നെ നമ്മൾ POP മിക്സ് ചെയ്യാൻ പോവാണ്. ജിപ്സം പ്ലാസ്റ്ററാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ജിപ്സം എടുക്കുക. ഗൈസ്, നമ്മൾ ഈ മോൾഡ് ക്ലീൻ ചെയ്തെടുത്ത് ഇതിനകത്ത് 3 ഹോൾ ഇട്ട് ഇതേപോലെ ഹോളിട്ട് ബാക്കിയെല്ലാം സെറ്റ് ചെയ്തെടുത്ത്. കാര്യം ഇതിനെ പകുതി ഭാഗമാണ് നമ്മളിപ്പോൾ ഒഴിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഫിനിഷ് ചെയ്ത് നല്ല ആ 2 മോൾഡ് രണ്ടും സെപ്പറേറ്റ് ആകാൻ വേണ്ടി നമ്മൾ അതിനകത്തോട്ട് എൻജിൻ ഓയിലിൻ്റെ വേസ്റ്റ് ഓയിലില്ല, അത് ബ്രഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതിനകത്ത് ചെയ്തത്. ഇനിയിപ്പോൾ നേരെ നമ്മളിതിനെ സെക്കൻഡ് ലെയർ മോൾഡ് അടിക്കാൻ പോവാണ്. ഗൈസ്, നമുക്ക് പ്ലാസ്റ്റർ മിക്സ് ചെയ്ത് അത് പ്ലാസ്റ്റർ ഒന്നുകൂടി ഒഴിച്ചെടുക്കാം. ജിപ്സ് ഒഴിച്ച് നമ്മുടെ മോൾഡിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മോൾഡ് റിലീസ് ചെയ്യാൻ മാത്രമാണ് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് സെറ്റായതിനു ശേഷം റിലീസ് ചെയ്യാം. ഗൈസ്, POP സെറ്റായെന്നുള്ളത് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന പറഞ്ഞാൽ POP ടച്ച് ചെയ്യുമ്പോൾ നല്ല ഹീറ്റ് അടിക്കും. നന്നായിട്ട് ഹീറ്റ് ആകുന്ന സമയത്ത് ഇതിൻ്റെ കെമിക്കൽ റിയാക്ഷൻ നടന്നിട്ട് സെറ്റാകാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് ഹീറ്റായി വരുന്നുണ്ട്. അപ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഹീറ്റിംഗ് ആകുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നമുക്കിത് നേരെ മോൾഡ് റിലീസ് ചെയ്യാം. ഗൈസ്, നമ്മുടെ മോൾഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി മോൾഡ് റിലീസ് ചെയ്യാം.
ഗൈസ് നമ്മുടെ മോൾഡിങ് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നേരെ ഇനി കാസ്റ്റ് ചെയ്യാൻ പോകണം. നമ്മുടെ വാക്സ് കാസ്റ്റ് ചെയ്യാനുള്ള നമ്മളവിടെ അടുപ്പ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോകും. അതുകൊണ്ട് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ വാക്സ് കാസ്റ്റ് ചെയ്യുന്നതെന്ന് കാണാം. അപ്പോൾ ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഗൈസ് നമ്മുടെ പാത്രം തന്നെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് നേരെ വാക്സ് ഇടാം. ഗൈസ് നമ്മുടെ മോൾഡ് ഒന്ന് വെള്ളത്തിൽ മുക്കിയെടുക്കുക. നന്നായിട്ട് വെള്ളത്തിൽ മുക്കിയെടുക്കുക. കുറച്ച് നേരം വെള്ളം നനയ്ക്കണം. മോൾഡ് അപ്പോൾ അത്യാവശ്യം കുറച്ച് വെള്ളം കുടിച്ചിട്ടുണ്ട്. നമ്മളിത് എടുക്കുകയാണ്. നമ്മുടെ കളറ് ഏകദേശം മിക്സ് ആയിട്ടുണ്ട്. നമ്മളിത് എടുക്കുകയാണ്. ഗൈസ് നമുക്ക് ഇതിനകത്തോട്ട് നേരെ വാക്സ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വാക്സ് ഒഴിച്ചിട്ട് ഈ വാക്സ് മുഴുവനായിട്ട് നമ്മൾ ഒഴിച്ചു. ഇനി ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മോൾഡ് എടുത്ത് ഇങ്ങനെ കവർ ചെയ്ത് വെക്കും. എന്നിട്ട് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യാം. നമ്മൾ മോൾഡ് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഇതാണ് നമ്മൾ പഴം കിട്ടിയിട്ടുണ്ട്. നമ്മളതിനൊന്ന് റിമൂവ് ചെയ്ത് നോക്കുകയാണ്. ഇതെന്താണ് സംഭവിക്കുന്നതല്ല. ചിലപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും, ചിലപ്പോൾ കാണാൻ സാധ്യതയുണ്ട്. ഗൈസ് അപ്പോൾ ഇത് നമുക്ക് ഒന്നുകൂടി കാസ്റ്റ് ചെയ്യണം. ഇതിനകത്ത് വാക്സ് സെറ്റായിട്ടില്ല. ഒന്നുകൂടി കാസ്റ്റ് ചെയ്യണം. അതിൻ്റെ ഒരു കനം വളരെ കുറവായിരുന്നു. അടുത്ത് നമുക്കൊന്നുകൂടി കാസ്റ്റ് ചെയ്യാം. ഗൈസ് നമ്മളിപ്പോൾ ഇത് എടുത്തു നോക്കുകയാണ്. തണുത്ത് കാണും. വാക്സൊക്കെ തണുത്ത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നത്. യെസ് ഗൈസ് കിട്ടിയിരിക്കുന്നു. നമ്മൾ ചെയ്ത നമ്മുടെ ഐറ്റം കിട്ടിയിരിക്കുന്നു. ഇതിന് പതുക്കെ എടുക്കണം, ഇളക്കിയെടുക്കണം. ഗൈസ് കിട്ടിയിരിക്കുന്നു. ഗൈസ് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പഴത്തിൻ്റെ ഒരു സാധനം കാണിക്കാം. അതേപോലെ തന്നെ ഓറഞ്ച്, ഇത്രയും സാധനങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് നമ്മളല്ലാതെ വെച്ചിട്ടുള്ളതാണ്. ഇത് ഒറിജിനലാണ്. ഇതും ഒറിജിനലാണ്. അപ്പോൾ ഇത്രയാണ് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഗൈസ് നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത ദിവസം വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ ബൈ.